C5 ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കാണൂ മുഴുവൻ എപ്പിസോഡുകളും സൗജന്യമായി. എന്താ രാധിക ഇത്? എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ല. നിന്റെ അച്ഛന് വേണ്ടി നിന്റെ നല്ലൊരു പ്രണയം വേണ്ടെന്ന് വെച്ചതൊക്കെ ശരി. നിങ്ങളുടെ രണ്ടുപേരുടെയും ആ കാലങ്ങളെല്ലാം മനസ്സിനെടുത്ത് കളഞ്ഞ് ആ ഓർമ്മകളൊക്കെ മറന്നിട്ട് അമറിന് വെറും ഒരു ഫ്രണ്ടിനെ പോലെ മാത്രം കണ്ടു കഴിഞ്ഞാലും നിന്റെ ഓർമ്മകൾ പോലും ഇല്ലാണ്ട് അമർ എപ്പോഴും നല്ല സന്തോഷത്തോടുകൂടി ഇരിക്കാന്ന് വിചാരിക്കാം. പക്ഷേ ഇപ്പൊ കൈലാഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് പിന്നീട് എപ്പോഴേലും കൈലാഷ് നിങ്ങളുടെ പ്രണയത്തെ പറ്റി അറിഞ്ഞാ എന്ത് നടക്കുമെന്ന് അറിയേണ്ട പേടിയാവുന്നു. അതാ എനിക്ക് മനസ്സിലാകാത്തത്. അഗ്നികുണ്ടത്തിന് മുകളിൽ നടന്നപ്പോ എന്റെ മനസ്സിലുണ്ടായിരുന്ന പ്രണയത്തെ ഞാൻ കൊന്നു. ദേവിയുടെ മുമ്പിൽ വെച്ച് ഈ കല്യാണത്തിന് സമ്മതമാണെന്ന് ഞാൻ സ്വമേധയെ വാക്കും കൊടുത്തു. പക്ഷെ ഞാൻ ആരാണെന്ന് എന്റെ മനസ്സിനെ മാത്രം എനിക്ക് ബോധ്യപ്പെടുത്തിയ പോര. കൈലാഷ് പറഞ്ഞതുപോലെ എന്റെ കൂടെ ജീവിതകാലം മുഴുവനും ജീവിക്കാൻ പോകുന്ന അദ്ദേഹം അറിഞ്ഞിരിക്കണം. ഇതെങ്ങനെയും വ്യക്തമാക്കിയേ പറ്റൂ. ഇല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നു എന്നുള്ള ഗിൽറ്റി ഫീലിംഗ് എന്റെ ഒപ്പം അദ്ദേഹത്തെയും മറ്റൊരു വിധത്തിൽ കഷ്ടപ്പെടുത്തുക തന്നെ ചെയ്യും. രണ്ട് കുടുംബങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളൊരു വേദന എന്നെ പിന്തുടർന്നുകൊണ്ട് ഇരിക്കും. ഓരോ നിമിഷവും കളങ്കം ഇല്ലാത്തവളാണെന്ന് എനിക്ക് എങ്ങനെയെങ്കിലും കൈലാഷിനെ ബോധ്യപ്പെടുത്തണം. നാളെയല്ലേ നിങ്ങളുടെ കല്യാണം. ഇപ്പൊ ഇതൊക്കെ പറഞ്ഞാ കൈലാഷിന് താങ്ങാൻ പറ്റുമോ? ദേഷ്യത്തില് കല്യാണം അങ്ങനെ ക്യാൻസൽ ചെയ്ത എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നറിയോ? സത്യസന്ധമായി ഞാൻ പെരുമാറുന്നതുകൊണ്ട് കൈലാഷ് എന്നെ മനസ്സിലാക്കുന്നു ഞാൻ കരുതുന്നു. നീ പറയുമ്പോഴല്ല ഈസി അല്ല. നീ ഒന്ന് പ്രാക്ടിക്കൽ ആയിട്ട് ചിന്തിക്കേ. ബന്ധുക്കളോട് എല്ലാവരോടും കല്യാണമെന്ന് പറഞ്ഞു. ഇപ്പൊ പോയി പ്രണയത്തെ പറ്റി പറഞ്ഞാ അവരത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഒന്നാമതേ വലിയ പ്രൗഢിയുള്ള കുടുംബമാണ്. എടുത്ത ചാട്ടം ഒട്ടും നല്ലതല്ല രാധിക. എന്റെ മനസ്സിലുള്ളതെല്ലാം ഞാൻ ഒരു ലെറ്ററിൽ എഴുതാം. പറ്റുമെങ്കിൽ പേഴ്സണൽ ആയിട്ട് ഒന്ന് സംസാരിക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.